വെച്ച് മരിച്ച വഞ്ചിയൂർ സ്വദേശിയുടെ സ്രവ പരിശോധന നടത്തുന്നതിൽ ജനറൽ ആശുപത്രിക്കും മെഡിക്കൽ കോളേജിനും വൻ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ നവജോത് സിംഗ് ഹൗസ പറഞ്ഞു. മെഡിക്കൽ കോളേജിനും ജനറൽ ആശുപത്രിക്കും വീഴ്ച പറ്റിയ വിഷയത്തിൽ വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ അന്വേഷണം വേണം. ഇത് സംബന്ധിച്ച് ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് അയക്കുമെന്നും കളക്ടർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്വാസകോശ രോഗത്തെ തുടർന്ന് മെയ് 23 മുതൽ 28 വരെ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വഞ്ചിയൂർ സ്വദേശി രമേശിന്റെ സ്രവ പരിശോധന കൃത്യസമയത്ത് നടത്തിയിരുന്നില്ല. മരിച്ചതിനു ശേഷം നടത്തിയ പരിശോധനയിലാണ് രമേശിന് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തും. കളക്ടറേറ്റിൽ ഇന്നു മുതൽ വാർ റൂം പ്രവർത്തിച്ചു തുടങ്ങും. നിരീക്ഷണവും അവലോകനവും വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും കളക്ടർ വ്യക്തമാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേഖല തിരിച്ച് കൂടുതൽ പേർക്ക് പരിശോധന നടത്തും. തീരമേഖലകളിലും മാർക്കറ്റുകളിലും പരിശോധന കൂട്ടും. സ്രവ പരിശോധന കാര്യക്ഷമമാക്കാൻ 7 മൊബൈൽ യൂണിറ്റുകൾ അയക്കും. 5 താലൂക്ക് ആശുപത്രികളിലടക്കം 14 കേന്ദ്രങ്ങളിൽ കോവിഡ് ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കും എന്ന് കളക്ടർ കൂട്ടിച്ചേർത്തു.